ഈശോയിൽ സ്നേഹമുള്ളവരെ ജോഷുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മോഡൽ പരീക്ഷകൾ തുടരുന്നു. നാളെ 20B ലൂക്ക 1-ാം അധ്യായത്തിൻ്റെ 41 മുതൽ 80 വരെ വാക്യങ്ങളിലെ ചോദ്യോത്തരങ്ങൾ 10 ചോദ്യോത്തരങ്ങൾ നടന്ന മോഡൽ പരീക്ഷ രാത്രി 9:30 അതിൻ്റെ ഗ്രൂപ്പിൽ നടക്കുന്നതാണ്. സാധിക്കുന്നവർ ആ ഗ്രൂപ്പിൽ ചേരുകയും മോഡൽ പരീക്ഷ PDF പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് അത് പ്രിൻ്റ് അതൊക്കെ ലഭിക്കുന്നതാണ്. അതിനായിട്ട് മെസ്സേജ് അയക്കേണ്ടത് 7902273917 എന്ന നമ്പറിലേക്കാണ്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജോഷുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 18 വാക്യങ്ങൾ. ജോഷുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ ശീർഷകങ്ങൾ എത്രയാണ്? ഉത്തരം 1. ചോദ്യം, ജോഷുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിലെ ഏക ശീർഷകത്തിന് കീഴിൽ വരുന്ന ഏക ശീർഷകം ഏതാണ്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതാണ്? ഉത്തരം മനാസയുടെ ഓഹരി. 18 വാക്യങ്ങളും 17:1-18 വരെ വാക്യങ്ങളും മനാസയുടെ ഓഹരി എന്ന ഭാഗത്ത് തന്നെയാണ്. പിന്നീട് ജോസഫിൻ്റെ ആദ്യജാതനായ മനാസയുടെ ഗോത്രത്തിന് ഡാഷ് നൽകി പൂരിപ്പിക്കാനായിട്ടാണ് 17:1 അവകാശം. ജോസഫിൻ്റെ ആദ്യജാതൻ ആരാണ്? ഉത്തരം മനാസെ. അടുത്ത ചോദ്യം, പിന്നീട് ജോസഫിൻ്റെ ആദ്യജാതനായ മനാസയുടെ ഗോത്രത്തിന് അവകാശം നൽകി അധ്യായം വാക്യം ഏതാണ്? ജോഷു 17:1. ഗിലയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായതാര്? ഉത്തരം മാഖീർ. ഗിലയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാഖീറിന് ഏതൊക്കെ സ്ഥലങ്ങളാണ് നൽകിയത്? ഗിലയാദും ബാഷാനും. അടുത്തത്, ഗിലയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാഖീറിന് ഗിലയാദും ബാഷാനും നൽകിയതിന് കാരണമെന്ത്? ഉത്തരം, കാരണം അവൻ യുദ്ധവീരനായിരുന്നു. യുദ്ധവീരനായിരുന്നതിനാൽ ഗിലയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാഖീറിന് നൽകിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഗിലയാദും ബാഷാനും. യുദ്ധവീരനായിരുന്നു എന്ന് ജോഷുവ 17:1 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഗിലയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാഖീറിനെ കുറിച്ച്. മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും എന്തനുസരിച്ച് അവകാശം നൽകി എന്നാണ് ജോഷുവ 17:2 പറയുന്നത്? ഉത്തരം കുടുംബക്രമമനുസരിച്ച്. ജോഷുവ 17:1 പ്രകാരം അവകാശം ലഭിച്ചത് ആർക്കാണ്? മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർ. മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും കുടുംബക്രമമനുസരിച്ച് ഡാഷ് നൽകി 17:2 പൂരിപ്പിക്കുക. ഉത്തരം അവകാശം. ഇവർ അബിയസർ, ഹേലക്, അസ്രിയേൽ, ഷക്കിം, ഹേഫർ, ഷെമീദ എന്നിവരായിരുന്നു. 17:2 പറയുന്നത്. ഇവർ എന്നതുകൊണ്ട് ആരെയാണ് വിവക്ഷിക്കുന്നത്? ഉത്തരം മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർ. തൊട്ട് മുൻപത്തെ ചോദ്യം, ജോഷ 17:2 പ്രകാരം അവകാശം ലഭിച്ചത് ആർക്കാണ് എന്നാണ്, അത് 17:1 പ്രകാരം എന്നാണ് പറഞ്ഞത്, മാറിപ്പോയതാണ്, ക്ഷമിക്കുന്നു. അടുത്തത്, മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും കുടുംബക്രമം അനുസരിച്ച് അവകാശം നൽകി. ഇവർ എത്ര പേരാണ്? ഉത്തരം 6 പേർ. മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട കുടുംബക്രമം അനുസരിച്ച് അവകാശം നൽകപ്പെട്ട മറ്റുള്ളവർ ആരെല്ലാം, അല്ലെങ്കിൽ ഈ 6 പേരാരെല്ലാം? അബിയസർ, ഹേലക്, അസ്രിയേൽ, ഷക്കിം, ഹേഫർ, ഷെമീദ. മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട കുടുംബക്രമം അനുസരിച്ച് അവകാശം നൽകപ്പെട്ട 6 പേരിൽ ആദ്യം പരാമർശിക്കപ്പെടുന്ന പേര് ആരുടേതാണ്? അബിയസർ. 6 പേരിൽ 3-ാമത് ആരുടെ പേരാണ് പരാമർശിക്കപ്പെടുന്നത്? അസ്രിയേൽ. കുടുംബക്രമം അനുസരിച്ച് അവകാശം നൽകപ്പെട്ട മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ള 6 പേരിൽ 5-ാമത്തേതാരാണ്? 5-ാമത്തെ പേര് ഹേഫറിൻ്റെതാണ്. ഇവർ കുടുംബക്രമം അനുസരിച്ച് ജോസഫിൻ്റെ മകനായ മനാസയുടെ പിൻഗാമികളായിരുന്നു. ഇവർ ആരൊക്കെ? അബിയസർ, ഹേലക്, അസ്രിയേൽ, ഷക്കിം, ഹേഫർ, ഷെമീദ. ഈ 6 പേർ, അബിയസർ, ഹേലക്, അസ്രിയേൽ, ഷക്കിം, ഹേഫർ, ഷെമീദ എന്നിവർ എന്തനുസരിച്ച് ജോസഫിൻ്റെ മകനായ മനാസയുടെ പിൻഗാമികളായിരുന്നു എന്നാണ് ജോഷുവ 17:2 പറയുന്നത്. കുടുംബക്രമം അനുസരിച്ച് അബിയസർ, ഹേലക്, അസ്രിയേൽ, ഷെക്കിം, ഹേഫർ, ഷെമീദ എന്നിവർ കുടുംബക്രമം അനുസരിച്ച് ആരുടെ പിൻഗാമികളായിരുന്നു?
ജോസഫിന്റെ മകനായ മനാസയുടെ മനാസയുടെ മകൻ മാക്കീറിന്റെ മകനാണ് ഡാഷ്. ജോഷുവ 17:3 പൂരിപ്പിക്കുക. ഉത്തരം ഗിലയാദ്. മാക്കീർ ആരുടെ മകനാണ്? ഉത്തരം മനാസയുടെ. ഗിലയാദിന്റെ പിതാമഹൻ ആരാ? ഉത്തരം മനാസ. 17:3 പ്രകാരം മനാസയുടെ പൗത്രൻ ആരാ? ഗിലയാദ്. ഗിലയാദിന്റെ മകനാര്? സെലോഫെഹാദ്. മനാസയുടെ മകൻ മാക്കീറിന്റെ പൗത്രൻ ആരാണ്? സെലോഫെഹാദ്. സെലോഫെഹാദിന്റെ പിതാമഹൻ ആരാണ്? ഉത്തരം മാക്കീർ. സെലോഫെഹാദ്. അടുത്തത്, ആർക്ക് പുത്രന്മാർ ഉണ്ടായിരുന്നില്ല എന്നാണ് ജോഷുവ 17:3 പറയുന്നത്? ഉത്തരം അവന്റെ, അതായത് ഗിലയാദിന്റെ മകനായ സെലോഫെഹാദിന്. അടുത്ത ചോദ്യം, ജോഷുവ 17:3 പ്രകാരം പുത്രിമാർ മാത്രം ഉണ്ടായിരുന്നത് ആർക്കാണ്? ഗിലയാദിന്റെ മകനായ സെലോഫെഹാദിന്. സെലോഫെഹാദിനായി എത്ര പുത്രിമാരാണ് ഉണ്ടായിരുന്നത്? 5. ഈ 5 പേരിൽ ആദ്യം പരാമർശിക്കപ്പെടുന്ന പേരേതാണ്? ജോഷുവ 17:3. ഉത്തരം മഹ്ല. മൂന്നാമത്തെ പേരേതാണ് 17:3 പ്രകാരം? അത് ഹോഗിലയാണ്. സെലോഫെഹാദിന്റെ പുത്രിമാരിൽ മൂന്നാമത് പറയുന്നത് അത് ഹോഗ്ലയാണ്. അതായത് ഈ പുത്രിമാരിൽ 5-3 പറയുന്നതാണേ പേരുകൾ, അല്ല എല്ലാ പേരുകളിലും വെച്ചല്ല. അടുത്തത്, സെലോഫെഹാദിന്റെ പുത്രിമാരുടെ പേരുകൾ ഏവ? മഹ്ല, നോവ, ഹോഗ്ല, മിൽക്ക, തിർസ. 5 പേര്. അവർ മഹ്ല, നോവ, ഹോഗ്ല, മിൽക്ക, തിർസ എന്നിവരായിരുന്നു. 17:3 പറയുന്നു. ഇവിടെ അവർ ആരാണ്? സെലോഫെഹാദിന്റെ പുത്രിമാർ. അവർ പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷുവിന്റെയും പ്രമാണികളുടെയും മുൻപാകെ വന്നു പറഞ്ഞു എന്ന് ജോഷു 17:4 പറയുന്നിടത്ത് അവർ ആരാണ്? സെലോഫെഹാദിന്റെ പുത്രിമാർ. 5 പുത്രിമാർ. സെലോഫെഹാദിന്റെ പുത്രിമാർ ആരുടെയൊക്കെ മുൻപാകെ വന്നു പറഞ്ഞു എന്നാണ് 17:4 പറയുന്നത്? പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെയും, നൂനിന്റെ മകനായ ജോഷുവിന്റെയും പ്രമാണികളുടെയും. പുരോഹിതനായ എലിയാസർ, നൂനിന്റെ മകനായ ജോഷു, പ്രമാണികൾ. സെലോഫെഹാദിന്റെ പുത്രിമാർ പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷുവയുടെയും ഡാഷ് മുൻപാകെ വന്നു പറഞ്ഞു. പൂരിപ്പിക്കുക, അവിടെ വരുന്നത് പ്രമാണികളുടെയും, പ്രമാണികൾ കൂടി വരുന്നുണ്ട്. സെലോഫെഹാദിന്റെ പുത്രിമാർ പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷുവയുടെയും പ്രമാണികളുടെയും മുമ്പാകെ വന്നു പറഞ്ഞതെന്ത്? ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചിട്ടുണ്ട്. 41-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ആരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് സെലോഫെഹാദിന്റെ പുത്രിമാർ പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷുവയുടെയും പ്രമാണികളുടെയും മുമ്പാകെ വന്നു പറഞ്ഞത്. ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം, തങ്ങളുടെ സഹോദരന്മാരോടൊപ്പം. അടുത്തത്, ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും എന്തു നൽകണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് ഈ 5 പുത്രിമാർ വന്നു പറയുന്നത്. ഉത്തരം അവകാശം. ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് ആരാരോട് കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്? ഉത്തരം കർത്താവ് മോശയോട്. സെലോഫെഹാദിന്റെ പുത്രിമാർ എലിയാസർ, അല്ലെ, പുരോഹിതനായ എലിയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷുവിന്റെയും പ്രമാണികളുടെയും മുമ്പാകെ വന്ന് പറയുന്നത് സാഹചര്യമാണ്. അതനുസരിച്ച് ജോഷു അവരുടെയും പിതൃ സഹോദരന്മാരോടൊപ്പം അവർക്കും അവകാശം നൽകിയെന്ന് 17:4 പറയുന്നിടത്ത് അവർ ആരാണ്? അത് ഏതാണ്? ഉത്തരം തങ്ങളുടെ സഹോദരന്മാരോടൊപ്പം സെലോഫെഹാദിന്റെ പുത്രിമാർക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചിട്ടുള്ളത്. അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. അടുത്തത്, അതനുസരിച്ച് ജോഷുവ അവരുടെ പിതൃ സഹോദരന്മാരോടൊപ്പം അവർക്കും അവകാശം നൽകി. ഇവിടെ അവർ ആരാണ്? സെലോഫെഹാദിന്റെ പുത്രിമാർ. സെലോഫെഹാദിന്റെ പുത്രിമാർക്ക് അവരുടെ പിതൃ സഹോദരന്മാരുടെ ഒപ്പം അവകാശം നൽകിയത് ആരാണ്? ഉത്തരം ജോഷുവ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ജോഷുവ സെലോഫെഹാദിന്റെ പുത്രിമാർക്ക് ആരോടൊപ്പമാണ് അവകാശം നൽകിയത്? അവരുടെ പിതൃ സഹോദരന്മാരോടൊപ്പം. അങ്ങനെ മനാസയ്ക്ക് ജോർദാൻ അക്കരെ കിടക്കുന്ന ഗിലയാദും ബാഷാനും കൂടാതെ 10 ഓഹരി ലഭിച്ചു. അധ്യായവാക്യം പറയുക, ജോഷുവ 17:5. അങ്ങനെ മനാസയ്ക്ക് ജോർദാൻ അക്കരെ കിടക്കുന്ന ഗിലയാദും ബാഷാനും കൂടാതെ എത്ര ഓഹരി ലഭിച്ചുവെന്നാണ് 17:5 പറയുന്നത്? ഉത്തരം 10. മനാസയ്ക്ക് ജോർദാൻ അക്കരെ കിടക്കുന്ന